हरे कृष्ण माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेष भद्रेषु नित्यं भागवतसेवया भगवत्युत्तमश्लोके भक्तिर्भवति नैष्टिके। मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं यत्कृपातमहं वन्दे श्रीगुरुं दीनतारिणं श्रीचैतन्यमीश्वरं परमानन्दमाधवम्। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथां ददाति सपदाधिकम्। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिनिधि नामिने नमाचार्यपादाय निधायकृपप्रदायिने गौरगदाधामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। श्री राधा वृंद मंदिर इस्कॉन मैनेजमेंट ഭക്തിരസാമൃത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സ്ക്രീൻ കാണാമോ? ഹരേ കൃഷ്ണ. प्रणाम माता जी। हरे कृष्ण। हरे कृष्ण प्रणाम। हरे कृष्ण प्रणाम. മുമ്പിയ മാതാജിയെ കാണുന്നില്ല. ഞാൻ മിനി മാതാജിയെ കോ-ഹോസ്റ്റ് ആക്കുകയാണ്. ഹരേ കൃഷ്ണ. മിനി മാതാജി കാണുമില്ലേ ത്രൂ ഔട്ട്? ഉണ്ട് മാതാജി, ഉണ്ട് ഉണ്ട്. കോ-ഹോസ്റ്റ് ആക്കിയ അംബിക മാതാജിയെ കാണുന്നില്ല. കാണുന്നില്ലേ? ആ ശരി മാതാജി. നെറ്റ് പ്രശ്നം. അപ്പൊ ഇന്നലെ നമ്മൾ പഠിച്ചതിന്റെ ബാക്കിയാണെന്ന് പഠിക്കുക. ഇന്നലെ ഏതുവരെയാണ് പഠിച്ചത്? ഹരേ കൃഷ്ണ. ശ്രവണം, സ്മരണം അല്ലെ? അതെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഭാവത്തെ കുറിച്ചാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് അല്ലേ? ഭാവങ്ങളാണ് അല്ലേ? സ്വഭാവം കഴിഞ്ഞു, സുഹൃദ്ഭാവം കഴിഞ്ഞു. ഇനിയിപ്പോ ഇവിടെ എന്താണ്? ദാസഭാവം. ഹരേ കൃഷ്ണ മാതാജി. അംബിക മാതാജി വന്നിട്ടുണ്ട്. എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതാണ് ഇപ്പൊ ഇതില് വരുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നതാണ്.
ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന് എങ്ങനെ സമർപ്പണം നടത്തണം എന്നുള്ള കാര്യങ്ങള്, പിന്നെ സമർപ്പണത്തിന്റെ പ്രാധാന്യമൊക്കെയാണ് ഈ ഇതിൽ പറയുന്നത്. സമർപ്പണം എങ്ങനെ ചെയ്യണം, അത് നടത്തിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ ഇവിടെ പൂർണ്ണമായ ആത്മ അർപ്പണത്തിന് കുറിച്ച് ഭാഗവതത്തിൽ 11-ാം സ്കന്ധത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. കൃഷ്ണ മാതാജി സ്ക്രീനിൽ വന്നില്ല. സ്ലൈഡ് വന്നിട്ടില്ല മാതാജി. വന്നില്ല. ഹരേ കൃഷ്ണ. കണ്ണാ ഇങ്ങോട്ട് വന്നേ. എന്താ ഇങ്ങനെ സ്ക്രീന്? പൂർണ്ണമായ ആത്മാർപ്പണത്തിനെ കുറിച്ച് ഭാഗവതത്തിൽ 11-ാം സ്കന്ധത്തില് ഭഗവാൻ പറയുന്നു. ഇത് ഉദ്ധവരോട് പറയുന്നതാണ് അല്ലെ. നമ്മൾ പല പ്രാവശ്യം ഉദ്ധവരുമായിട്ടുള്ള സംഭാഷണം കേട്ടതാണ് അല്ലെ. അപ്പൊ അതിൽ പറയുന്നതാണ്, മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നെ ആത്മാർപ്പണം ചെയ്യുന്നവന് ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കാം. ഇതേപോലുള്ള ഒന്ന് ഭഗവത്ഗീതയിൽ വരുന്നുണ്ട്. ഏതാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അപ്പൊ എല്ലാം ഉപേക്ഷിച്ച്, എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ സമർപ്പിതനാകൂ എന്നവിടെയും പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലെല്ലാം ഇത് തന്നെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ്? ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. അപ്പൊ ഇവിടെ ഇതെല്ലാം ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്ന എന്തിനാണ്? ഭഗവാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഉദ്ധവർ എന്ത് ചെയ്യണം? ഇതെല്ലാം പ്രചരിപ്പിക്കണം അല്ലെ. ബദരിക ആശ്രമത്തിലേക്ക് പോകാനാണ് ഉദ്ധവരടുത്ത് പറഞ്ഞിരിക്കുന്നത്. അവിടെ പോയി ഋഷിമാരെയും എല്ലാവർക്കും ഇതെല്ലാം പകർന്നു കൊടുക്കണം എന്നാണ്. അപ്പൊ ഭഗവാനോട് ഇവിടെ തങ്ങാൻ പറഞ്ഞപ്പോ ഭഗവാൻ തങ്ങുന്നില്ല എന്ന് പറഞ്ഞല്ലേ. അപ്പൊ പകരം ആരെ ഏൽപ്പിച്ചു പോകുന്നു? ഉദ്ധവരെ എല്ലാം ഏൽപ്പിച്ചു പോവുകയാണ്. അപ്പൊ ബദരിക ആശ്രമത്തിൽ പോയി ഇതെല്ലാം ഋഷിമാർക്ക് എല്ലാവർക്കും ഇത് പകർന്നു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാ തത്വങ്ങളും ആർക്ക് പറഞ്ഞു കൊടുക്കുന്നു? ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അവിടെ കൂടെ ആരും കേട്ടു? മൈത്രേയൻ അല്ലെ. മൈത്രേയൻ പിന്നീട് വിദുരർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ഭാഗവതത്തിൽ പഠിക്കുന്നതാണ്. അപ്പൊ എല്ലാവരുടെയും വ്യക്തിപരമായിട്ട് തന്നെ എല്ലാവരെയും സംരക്ഷിക്കും എന്ന് വെച്ചാൽ ഓരോരുത്തരെയും സംരക്ഷിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ സ്വാത്മാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. വേണ്ട നിർദ്ദേശങ്ങളെല്ലാം ആന്തരികമായി തന്നെ നൽകി ആത്മീയ സമ്പൂർണതയിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുക തന്നെ ചെയ്യും. ഭഗവാൻ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഉള്ളിലുണ്ടല്ലേ, ഹൃദയത്തിൽ വസിക്കുകയാണ് അല്ലെ. അപ്പൊ എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ തന്നെ നമുക്ക് അപ്പോഴപ്പോഴാ തരും. നമ്മൾ ചിലതെല്ലാം ചിലപ്പം ഇതാണ് ശ്രദ്ധിക്കത്തില്ല അല്ലെ. അപ്പൊ നമുക്ക് ചിലപ്പം ചെയ്ത് കഴിയുമ്പോ നമ്മൾ പറയും ഗിൽറ്റി കോൺഷ്യസ് എന്ന് തോന്നും അല്ലെ. ചെയ്തത് ശരിയാണോ തെറ്റല്ലേ എന്ന് തോന്നും. ഭഗവാൻ പറഞ്ഞു അത്, പക്ഷെ നമ്മൾ അത് ശ്രദ്ധിക്കാതെ നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ ചെയ്തു. അപ്പോഴാണ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ചെയ്തത് ശരിയല്ല, തെറ്റാണ് എന്ന് തോന്നുന്നത്. അപ്പൊ ഒരാൾ അവിടെ ഡയറക്റ്റ് ചെയ്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു തോന്നല് വരുന്നത്. അപ്പം നമുക്ക് അങ്ങനെ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യാനായിട്ടായിരിക്കും ഭഗവാൻ നിർദ്ദേശം നമുക്ക് ആന്തരികമായി തന്നെ നൽകി എന്ന് പറയുമ്പോൾ ആരായിട്ട് പരമാത്മാ രൂപത്തിൽ ഇരുന്ന് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട്. ഈ സ്വാത്മാർപ്പണത്തിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ആത്മനിവേദനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം ആരെ കേട്ടത്? നമ്മള് നവയുഗ സേവനത്തിലെ ആത്മനിവേദനം ആരാണ്? ബലി മഹാരാജാവ് അല്ലെ. ഇനിയിപ്പോ ഓണമൊക്കെ വരാൻ പോവുകയാണ്. ബലി മഹാരാജാവാണ് ആത്മനിവേദനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. എന്ന് വെച്ചാല് ഏതാണ്? ആത്മാവിനെയും ശരീരത്തെയും അല്ലെ മനസ്സിനെയും എല്ലാം ആർക്ക് അടിയറ വെച്ചു? ഭഗവാന് അടിയറ വെച്ചു. മൂന്നാമത്തെ പാദം എവിടെ അളക്കണമെന്ന് ചോദിച്ചപ്പോ അല്ലെ. അദ്ദേഹം വലിയ വിഷ്ണു ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ അദ്ദേഹത്തിലുള്ള അഹങ്കാരം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കൂടെയാണ് വാമന അവതാരം എടുത്ത് വന്നത്.
അപ്പൊ ഈ ലോകങ്ങളെല്ലാം എന്റേതാണ്, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് ഭഗവാന്റെ അടുത്താണ് പറയുന്നത് അല്ലെ. എല്ലാത്തിന്റെ അധിപനായ ഭഗവാന്റെ അടുത്താണ് ബലി മഹാരാജ പറയുന്നത്, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, ഇനി ഒരിടത്ത് പോയി ചോദിക്കാൻ ഇടവരണ്ട, എല്ലാം ഇവിടെ തന്നെ ചോദിച്ചോളൂ ബ്രാഹ്മണ എന്ന് പറയുന്നത്. അപ്പൊ ഒരു അഹങ്കാരമായിരുന്നു. അതേപോലെ ഇന്ദ്ര പദവി വേണം എന്നുള്ള ഒരു അഹങ്കാരം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ എന്താണ് ആത്മനിവേദനം എന്ന് പറയുന്നത്? എന്താണ്? സ്വ ആത്മ അർപ്പണമാണ്. സ്വ ആത്മ അർപ്പണമാണ്. അപ്പൊ ഇവിടെ അതിന് വ്യത്യസ്ത മീനിങ് ഉണ്ടെന്നുള്ളത് അടുത്ത് പറയുന്ന സ്വത്വ ശബ്ദത്തെ സ്വ അല്ലെ, സ്വ ആത്മസമർപ്പണം അല്ലെ, അതിൽ വരുന്ന സ്വത്വ ശബ്ദത്തിന് വ്യത്യസ്ത രീതിയിലുള്ള എന്താണ് വ്യാഖ്യാനങ്ങൾ പ്രാമാണികന്മാർ നൽകുന്നു. അതിനെന്തൊക്കെ പറയുന്നു? ആത്മാവെന്ന്, മനസ്സെന്ന്, ശരീരമെന്ന്, അങ്ങനെ 3 അർത്ഥങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ സ്വത്വം എന്നതിന് ആചാര്യന്മാർ 3 അർത്ഥം നൽകുന്നു. അപ്പൊ ആത്മാവ് മാത്രമല്ല, അർപ്പണം എന്ന് പറയുമ്പോൾ ആത്മാവ് മാത്രമല്ല, അതിന്റെ കൂടെ ഏതൊക്കെ കൂടെ ചേരും? മനസ്സും ശരീരവും കൂടെ ചേരും. 3 ഘടകങ്ങൾ ചേരുമ്പോഴാണ് ഏത് വരിക? ആത്മനിവേദനം അല്ലെങ്കിൽ ഏതാണ്? സ്വ അർപ്പണം എന്നത് വരുന്നത്. ഹരേ കൃഷ്ണ. അതുകൊണ്ട് പൂർണ്ണമായ സ്വാത്മാർപ്പണം എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, ശരീരവും മനസ്സും ആത്മാവും ഒപ്പം ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുന്നു എന്നാണ്. ഇവ 3 കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവത് സേവനം ചെയ്യുന്നു. ശരീരം കൊണ്ട്, ശരീരത്തിലെ വിവിധ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അല്ലെ, മനസ്സുകൊണ്ട്, ആന്തരിക ഇന്ദ്രിയം കൊണ്ട്, പിന്നെ ഏതും കൂടെ ചേരുന്നു? അതില് ആത്മാവും കൂടെ ചേരുന്നു. അപ്പൊ ഇവയെല്ലാം കൂടെ ചേർന്നിട്ടാണ്, അപ്പൊ നമ്മുടെ 24 ഘടകങ്ങൾക്ക് പുറമെ ഏതും കൂടെ വരുന്നു? ആത്മാവും കൂടെ വരുന്നു. ഇത് സംബന്ധിച്ച് ശ്രീല ഭക്തി വിനോദ ഠാക്കുറയുടെ 1-ാം തരം ഒരു ഗീതമുണ്ട്. അപ്പൊ ഭക്തി ഏതാണ്? വിനോദ ഠാക്കൂർ ശരണാഗതി എന്ന് പറയുന്ന ഒരു ഉന്നതമായിട്ടുള്ള കൃതിയാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. ശരണാഗതി എന്ന് വെച്ചാൽ സറണ്ടർ ടു ദി ലോർഡ് അല്ലെ. ആ കൃതിയിലാണ് അദ്ദേഹം ഇവിടെ പറയുന്നത് ഏതാണ്? എന്റെ മനസ്സ്, എന്റെ വീട്ടുകാര്യങ്ങൾ, എന്റെ ശരീരം, എന്തെല്ലാം എന്റെ അധീനത്തിലുണ്ടോ അവയെല്ലാം ഭഗവാനെ അങ്ങേ സേവിക്കാനായി ഞാൻ സമർപ്പിക്കുന്നു. അതാണ് ആ ശരണാഗതിയിൽ പറയുന്ന ഏതാണ്? എല്ലാം ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു എന്നാണ്. എന്തൊക്കെ എന്റേതായിട്ടുണ്ടോ എല്ലാം അങ്ങയെ സേവിക്കാനായി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാത്തിൻ്റെയും പരമാധികാരിയും ഉടമയും അവിടെ നിന്നാണ്. ഭഗവാനാണ് സൃഷ്ടികർത്താവ് അല്ലേ. എല്ലാ ഐശ്വര്യങ്ങൾ തരുന്നതും ശക്തി തരുന്നതും ബുദ്ധി തരുന്നതും എല്ലാം ഭഗവാനാണ്. അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, അതല്ല രക്ഷിക്കാൻ ഇഷ്ടമാണെങ്കിൽ രക്ഷിക്കാം. അപ്പൊ കൊല്ലുകയോ രക്ഷിക്കുകയോ അല്ലെ, എന്ത് വേണമെങ്കിലും ഭഗവാൻ ചെയ്യാം. കാരണം എന്താണ്? ഭഗവാനാണ് എന്റെ ആത്മാവിന്റെയും ശരീരത്തിന്റെയും എല്ലാം ഉടമസ്ഥൻ. എല്ലാ അധികാരവും അങ്ങേക്കാണ്, എന്റേതെന്ന് അവകാശപ്പെടാൻ എനിക്ക് ഒന്നുമില്ല. നമ്മൾ ഈശോപനിഷത്തിലും പഠിച്ച കാര്യമാണ് അല്ലെ. അപ്പൊ എല്ലാം ഭഗവാന്റേതാണ്. അപ്പൊ ഒന്നും സ്വന്തമായിട്ട് ഞാൻ അവകാശപ്പെടുന്നില്ല, അങ്ങേക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ശരണാഗതി എന്ന അല്ലെങ്കിൽ സറണ്ടർ എന്ന ബുക്കില് ആര് പറയുന്നു? ഭക്തി വിനോദ ഠാക്കൂർ പറയുന്നുണ്ട്. ഭക്തി വിനോദ ഠാക്കൂർ ആരാന്നറിയാമോ? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ പിതാവും കൂടെയാണ് അല്ലെ. നമ്മളെ 32 ഏതാണ് പരമ്പരയിൽ വരുന്ന ഒരാളും കൂടെയാണ്. ഭക്തി സരസ്വതി ഠാക്കൂർ ആരാണ്? പ്രഭുപാദരുടെ ഗുരുവാണ് അല്ലെ. അപ്പൊ അങ്ങനെയാണ് അതിന്റെ ബന്ധം. അടുത്ത് യമുനാചാര്യന്റെ പ്രാർത്ഥന. യമുനാചാര്യൻ എന്ന് പറയുന്നത് ഒരു വലിയ വൈഷ്ണവനാണ്. അദ്ദേഹത്തിന്റെ വിശിഷ്ട അദ്വൈതം എന്ന ഒരു തത്വമാണ് അദ്ദേഹത്തിൻ്റെത്. തെക്കേ ഇന്ത്യക്കാരനാണ്. തമിഴ്നാട്ടിലെ ശ്രീരംഗത്താണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. അദ്ദേഹം 916 മുതൽ 1041 CE വരെ, കോമൺ ഇറ വരെ ജീവിച്ചിരുന്ന ആളാണ്. വിശിഷ്ട അദ്വൈതം എന്ന് വെച്ചാൽ അദ്വൈതവുമല്ല എന്നാൽ എന്തുമല്ല ദ്വൈതവുമല്ല, രണ്ടും ഉണ്ട് എന്ന് പറയുന്നത്. രണ്ടും ഉണ്ട്, ഒന്നിൽ തന്നെ രണ്ടും ഉണ്ട് എന്നുള്ള തത്വമാണ് വിശിഷ്ടാദ്വൈതം. അദ്ദേഹം രാമാനുജന്റെ ഗുരുവാണ്. രാമാനുജനാണ് വിശിഷ്ടാദ്വൈത തത്വം ഏറ്റവും പ്രചാരത്തിൽ വരുത്തിയത്. അദ്ദേഹത്തിന്റെ ഗുരുവാണ് യമുന ആചാര്യൻ. അദ്ദേഹത്തിന് വേറെ പേരുകളുണ്ട്. പെരിയ മുതലിയാർ എന്ന്, ആളവാണ്ടർ എന്നൊക്കെ തമിഴ്നാട്ടിലുള്ള പേരുകളാണ് അത്. കാരണം
അപ്പോ അദ്ദേഹമാണ് അദ്ദേഹത്തിന് യമുനാചാര്യൻ എന്നുള്ള പേര് നൽകിയതാണ്. ഹരേ കൃഷ്ണ ആചാര്യൻ നൽകിയതാണ്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ് സമാനമായിട്ടുള്ള ആശയം? ഭഗവാനെ ഞാൻ ചിലപ്പോൾ മനുഷ്യ ശരീരത്തിലോ അല്ലെങ്കിൽ ദേവന്മാരുടെ ശരീരത്തിലോ ആയിരിക്കാൻ ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? ഒരു ജീവാത്മാവ് പുണ്യകർമ്മങ്ങൾ ചെയ്താല് എവിടെ പോകും? ദേവന്മാരുടെ ലോകത്തിൽ പോകും അല്ലെ? അപ്പൊ ദേവനായിട്ട് മാറും. പുണ്യം കഴിയുമ്പോ എന്തായിട്ട് വരും? ഭൂമിയിൽ വരും. അപ്പൊ മനുഷ്യനായിട്ട് വരും. അപ്പൊ ഏത് തരം ജീവിതമായാലും എനിക്ക് വിരോധമില്ല. അപ്പൊ ഇത് തന്നെ വേണമെന്നില്ല, വേറെ ഏതായാലും കുഴപ്പമില്ല. 84 ലക്ഷത്തിൽ ഏതായാലും കുഴപ്പമില്ല. കാരണം ഈ ശരീരങ്ങളെല്ലാം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ഉപോത്പന്നങ്ങളാണ്. ഈ ശരീരങ്ങളുടെ ഉടമയായ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. നമ്മൾ ഭൗതിക പ്രകൃതിയിൽ കർമ്മം ചെയ്യുന്നത് ഏതിന്റെ സ്വാധീനത്താലാണ്? ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് അല്ലെ? സത്വരജ തമോ ഗുണങ്ങളുടെ സ്വാധീനത്താലാണ് നമ്മൾ ഭൗതിക പ്രകൃതിയിൽ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ശരീരമെല്ലാം ആരുടേതാണ്? എന്റേതല്ല, എല്ലാം അങ്ങയുടേതാണ്. ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് യമുനാചാര്യനും ആരെ പോലെ തന്നെ ഭക്തിവിനോദ ഠാക്കൂറിനെ പോലെയുള്ള അഭിപ്രായം തന്നെ അദ്ദേഹവും പറയുന്നുണ്ട്. ആത്മാർപ്പണത്തിൽ ശരീരം എങ്ങനെ അർപ്പിക്കാം എന്നാണ്. ശരീരം, മനസ്സ്, ആത്മാവ് അല്ലെ, 3 അർപ്പിക്കണമെന്നാ പറഞ്ഞ്. അപ്പൊ ശരീരം അർപ്പിക്കുന്നതിന്റെ എങ്ങനെയാന്ന് പറയുന്നു ഹരിഭക്തി വിവേകത്തിൽ പറയുന്നു. അതിൽ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, ഹരേ കൃഷ്ണ, ഭഗവാന് വിൽക്കപ്പെട്ട മൃഗത്തിന് അതിന്റെ പാലനത്തെയോ ജീവനത്തെയോ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുപോലെ എന്റെ ശരീരം ഞാൻ അങ്ങേക്കായി ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എനിക്ക് ഇനി ഒരിക്കലും അതിന്റെ പാലന പോഷണങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. അതായത് വ്യക്തിപരമായി ആയോ കുടുംബ സംബന്ധവുമായോ ആയ പാലന ജീവിതത്തെ കുറിച്ച് വിഷമിക്കേണ്ട എന്നർത്ഥം. എന്താ നമ്മൾ ഒരു ഉദാഹരണം ഉപമ പറഞ്ഞിരിക്കുന്നതാണ്. നമ്മൾ ഒരു മൃഗത്തെ, പശുവിനെ വിറ്റാല് എന്താണ്? പിന്നെ അതിനെ വളർത്തുന്നത് ആരാണ്? ആ വാങ്ങിച്ച ആളാണ് അല്ലെ? അപ്പൊ വാങ്ങിച്ചയാൾ എങ്ങനെ വളർത്തുമെന്ന് ആർക്കറിഞ്ഞൂടാ? പശുവിനെ അറിഞ്ഞൂടാ അല്ലെ? പശുവിനെ എങ്ങനെ വളർത്തുമെന്ന് അതിന്റെ പിന്നെ പാലനം എന്ന് വെച്ചാൽ പരിപാലനം തന്നെ, പരിപാലിപ്പിക്കുമെന്നോ അതിന്റെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നോ പശുവിന് അറിയാൻ പറ്റത്തില്ല. കാരണം എന്താണ്? അതിന്റെ ഉടമ വേറൊരാൾ ഉടമയായി കഴിഞ്ഞു. ആ ഉടമ നിശ്ചയിക്കുന്നത് പോലെ ആയിരിക്കും നടക്കുക അല്ലെ? അതേപോലെ എന്റെ ഉടമ ആരാണ്? ഭഗവാനാണ് എന്റെ ഉടമ അല്ലെ? അപ്പൊ എന്റെ ഉടമ ഭഗവാനായതുകൊണ്ട് ഞാൻ ഏതിനെ കുറിച്ച് ചിന്തിക്കേണ്ട? എന്റെ ശരീരത്തിന്റെ പരിപാലനത്തെ കുറിച്ചോ എന്റെ ജീവിതം എങ്ങനെ ആയിരിക്കണോ എന്നൊന്നും ഞാൻ ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാം ഭഗവാൻ നിശ്ചയിച്ചു കൊള്ളും. പോഷിപ്പിക്കുന്നതിനെ കുറിച്ചോ പരിപാലിക്കുന്നതിനെ കുറിച്ചോ ഒന്നും ഞാൻ ആലോചിക്കേണ്ട കാര്യമില്ല. എന്റെ കുടുംബ കാര്യങ്ങളോ എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഞാൻ ഭഗവാന് സമർപ്പിതനാണ്. എല്ലാം ഭഗവാന്റെ ഇഷ്ടം പോലെ ചെയ്യാം എന്നാണ്. ശരീരവും ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ, അപ്പൊ ഒരു ശരീരത്തിന്റെ കാര്യമാണ് അവിടെ പറഞ്ഞത് അല്ലെ? ശരീരം കൊണ്ട് ഭഗവാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് ആ ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം, കർമ്മങ്ങൾ ചെയ്യിപ്പിക്കാം. ശരീരവും ആത്മാവും സമർപ്പിക്കപ്പെട്ടവന്റെ ഇതാണ് ഒരേ ഒരു താല്പര്യം ഭഗവത് സേവനമാണ് എന്ന് എപ്പോഴും ഓർക്കണം. അപ്പൊ ഇവരെല്ലാം പറഞ്ഞത് എന്താണ്? എല്ലാം എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണം? ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അങ്ങെന്ത് പറയുന്നു അതേപോലെ ചെയ്യും എന്നുള്ളതാണ്. സുഹൃദ്ഭാവത്തിലുള്ള ഭക്തി സേവനം നേരത്തെ പഠിച്ചതാണ് നമ്മള്. അതും ആത്മനിവേദനത്തിലൂടെയുള്ള ഭക്തി സേവനം ഒരുപോലെ പ്രയാസമുള്ള 2 മാർഗങ്ങളാണ്. നേരത്തെ നമ്മൾ സുഹൃദ്ഭാവത്തിനെ കുറിച്ച് പഠിച്ചു അല്ലെ? ഇപ്പൊ ഏതാണ്? ആത്മനിവേദനം, അത് സറണ്ടർ ആണ്. മറ്റൊരു ഭക്തി സേവനം, അതും ഒരു സറണ്ടർ രീതി തന്നെയാണ് അല്ലെ? സുഹൃദ്ഭാവത്തിൽ എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു. 2ഉം പ്രയാസമുള്ള, എന്ന് വെച്ചാൽ അവരവർക്ക് വേണ്ടിയിട്ടല്ല ഒന്നും ചെയ്യുന്നത് എന്നതുകൊണ്ട്, ഭഗവാന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് കൊണ്ട് പ്രയാസമുണ്ട്. നമ്മൾ തന്നെ ആലോചിക്കുമ്പോ അറിയാം. നമ്മൾ വീട്ടില് പ്രസാദം ഉണ്ടാക്കുമ്പോ ഭഗവാന് വേണ്ടിയിട്ടുണ്ടാക്കും അല്ലെ? അപ്പൊ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അല്ലെ? നമുക്ക് വേണ്ടിയിട്ടാകുമ്പോ അത്ര ശ്രദ്ധ നമുക്ക് വേണ്ടി വരത്തില്ല. അപ്പൊ അതേപോലെ തന്നെ ഒരു ചെറിയ കാര്യം പറയുമ്പോ അതിൽ നമുക്ക് വരുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് അല്ലെ? അതിന്റെ
പ്രയാസം എന്താണെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെയാണ് ഇവിടെ സുഹൃത്ത് ഭാവത്തിലും ആത്മനിവേദനത്തിലൂടെയുള്ള ഭക്തി സേവനം. ഇത്തരത്തിൽ ബന്ധങ്ങൾ അപൂർവമാണ്. ഏതാണ് ഈ സുഹൃദ്ഭാവത്തിലും ആത്മനിവേദനത്തിലൂടെയുള്ള ഭക്തി സേവനം എല്ലാവർക്കും സാധിക്കുന്നതല്ല. ഭക്തിയുടെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്നവർക്ക് മാത്രമേ ഇത്തരത്തില് ആത്മനിവേദനം ചെയ്യാനായിട്ട് സാധിക്കൂ. ഹർഷോന്മത്തമായ ഭക്തിയും ആത്മനിവേദനവും കൂടിക്കലർന്ന് കാണുന്നത് അത്യപൂർവമാണെന്ന് സാരം. അപ്പൊ ഏറ്റവും ഏതാണ് ആ സന്തോഷത്തിൽ ഹർഷ ഉന്മത്തമായ ഭക്തിയാണ് എന്ന് വെച്ചാൽ അങ്ങേയറ്റത്ത് ഭക്തിയുടെ അങ്ങേയറ്റത്തിൽ എത്തുന്ന ഒരു അവസ്ഥയാണ് അല്ലെ, ശുദ്ധ ഭക്തിയിൽ എത്തുന്ന ആ അവസ്ഥയാണ്. ആ അവസ്ഥയെ ആത്മനിവേദനവും സ്വയം മുഴുവൻ സമർപ്പിതമാകുന്നത് രണ്ടും കൂടിക്കലർന്ന് വരുന്നത് സാധാരണ കാണാനായിട്ട് സാധിക്കത്തില്ല. അത്രയ്ക്ക് ഉത്തമ ഭക്തന് സാധിക്കൂ എന്നാണ്. ഭഗവാന്റെ ഇച്ഛ പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് പൂർണ്ണമായും സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ വ്യക്തിത്വം വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. എല്ലാം ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് നമ്മൾ എത്തിച്ചേരണം. അങ്ങനെ ഭക്തൻ അടുത്ത് സമർപ്പിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. ശുദ്ധ ഭക്തൻ എന്തൊക്കെ സമർപ്പിക്കും? ഭാഗവതം 11-ാം സ്കന്ധത്തിൽ ഉദ്ധവരോട് പറയുന്നു, പ്രിയപ്പെട്ട ചങ്ങാതി, ഒരാളുടെ കൈവശമുള്ളതിൽ ഏറ്റവും നല്ല വസ്തു അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്നവന് അനശ്വരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഇത് നമുക്ക് സാധാരണ ബുദ്ധിമുട്ടാണ് അല്ലെ, നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങള് കൊടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പം എന്താണ് ഭഗവാന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നമ്മൾ കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അത് പല പല ഉദാഹരണങ്ങൾ എടുത്താൽ നമുക്ക് അതൊക്കെ കൊടുക്കാനായിട്ട്, നമുക്കിപ്പോ പണം ഇഷ്ടമായിരിക്കും, പണം മുഴുവൻ ഭഗവാന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അത് സാധിച്ചെന്ന് വരത്തില്ല അല്ലെ. ശുദ്ധ ഭക്തനെ അത് സാധിക്കുള്ളൂ. എന്ന് വെച്ചാൽ കല്ലും മണ്ണും സ്വർണവും ഒരേപോലെ കാണുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാം ഭഗവാന് കൊടുക്കാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ സാധാരണ ഭൗതികതയിൽ ജീവിക്കുന്നവർക്ക് ഒരു ഉദാഹരണം പറഞ്ഞതാണ്, അത് സാധിക്കത്തില്ല. അപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തു എല്ലാം ഭഗവാന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് ശുദ്ധ ഭക്തിയിൽ നമുക്ക് എത്തുമ്പോഴേ അത് സാധിക്കും. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മം എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. മറ്റൊരു ദാനം അല്ലെ, അതെങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് കഴിഞ്ഞതിൽ പറഞ്ഞത്. സംതൃപ്തിക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നാരദീയ പഞ്ചരാത്രത്തിൽ പറയുന്നു. യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മതഗ്രന്ഥങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിന് വേണ്ടി ആയ എല്ലാ തരം പ്രവർത്തികളും ചെയ്യണമെന്ന് അത് വ്യക്തമാക്കുന്നു. ഇതാണ് നാരദീയ പഞ്ചരാത്രം പറയുന്നു. ഏതാണ് മതഗ്രന്ഥങ്ങൾ വേദങ്ങളിൽ പറയുന്നത് മാത്രമല്ല, അത് പ്രാക്ടിക്കബിൾ ആയിട്ടും ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അതിൽ പറയുന്ന ഏതാണ് കുറെ അനുഷ്ഠാനങ്ങളായിരിക്കും അല്ലെ. ആ അനുഷ്ഠാനങ്ങളോടൊപ്പം നമ്മൾ പ്രാക്ടിക്കലായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന കർമ്മങ്ങളൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ കർമ്മങ്ങളും നിറവേറ്റണം. നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേകം കർത്തവ്യങ്ങളുണ്ട് ഓരോരുത്തർക്കും. അപ്പൊ അത് ചെയ്യണം എന്നാണ്. അപ്പൊ അനുഷ്ഠാനങ്ങളോടൊപ്പം എന്തും ചെയ്യണം, നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളും ചെയ്യണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങളും ചെയ്യണം. ഭക്തൻ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ പോരാ. അത് ഇവിടെ നമ്മൾ വായിച്ചതാണ് റെപ്പറ്റീഷൻ. സമർപ്പിത ആത്മാവാകാൻ എങ്ങനെ ചെയ്യണം? അപ്പൊ അവിടെ ഏതാണ് കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും എങ്ങനെ ഉപയോഗിക്കണമെന്നാണ് ഇതിൽ പറഞ്ഞത് അല്ലെ. നേരത്തെ പറഞ്ഞ ആത്മസമർപ്പണമാണ് ഇത്. നമ്മളെ ഇന്ദ്രിയങ്ങളെയൊക്കെ നമ്മുടെ ശരീരത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്നാണ്. അടുത്തേതാണ് സമർപ്പിത ആത്മാവാകാനായിട്ട് ആത്മാർപ്പണത്തെ കുറിച്ച് ഹരിഭക്തി വിലാസത്തിൽ പറയുന്നത്, ഞാൻ അങ്ങയുടേത് മാത്രമാണെന്ന ദൃഢമായ വിശ്വാസത്തോടെ അങ്ങേ സമർപ്പിതനായി ഒരാളുടെ ശരീരങ്ങൾ പൂർണ്ണമായി ആ രീതിയിൽ പ്രവർത്തിക്കുന്നു. അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാനാവും. അപ്പൊ ഇവിടെ മനസ്സ്, ശരീരം, വാക്ക് അല്ലെ, ഇതെല്ലാം ഭഗവാന് വേണ്ടിയിട്ട് അർപ്പിച്ചാല് നമുക്ക് എന്ത് കിട്ടുള്ളൂ? അതീന്ദ്രിയമായ പരമാനന്ദം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സ്, വാക്ക്, ശരീരം. ഇപ്പൊ മനസ്സ് പറയുന്നുണ്ട്, വാക്ക് പറയുന്നു, ശരീരം, മനോ അല്ലെ,
മനസാ വാച കർമ്മണ എന്ന് പറയും. ശരീരം കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്നു അല്ലെ. മനസാ വാച കർമ്മണ നമ്മൾ സമർപ്പിതരാകാം. അടുത്ത് നമ്മളെ ഭക്തിയിൽ ഉയരാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ് തുളസിച്ചെടിയും അതേപോലെ തന്നെ ഏതാണ് പ്രധാനപ്പെട്ട വൃക്ഷങ്ങളെയും നമ്മൾ പരിചരിക്കുന്നത്. ആല് തുടങ്ങിയ വൃക്ഷങ്ങൾ ഉണ്ടല്ലേ. അതിനെല്ലാം പവിത്രമായിട്ടുള്ള വൃക്ഷങ്ങളെ നമ്മൾ പരിചരിക്കുന്നത്. സ്കന്ദപുരാണത്തിൽ പറയുന്നു തുളസിച്ചെടിയെ പ്രവർത്തിക്കുന്നു. എങ്ങനെ? പാപസഞ്ചയങ്ങളെ മുഴുവൻ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളസി ചെടിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഈ ചെടിയുടെ സ്പർശം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്ന് രോഗങ്ങളിൽ നിന്നും മോചനം നേടാൻ. തുളസി ചെടിയെ പ്രണമിക്കുകയും അതിന് വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നവർക്ക് യമരാജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീർച്ചയായും കൃഷ്ണഭക്തനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങള് അർച്ചിക്കുന്നവന് ഭഗവത് പ്രേമം സമ്പൂർണ്ണമാകും. നമുക്കറിയാമല്ലോ തുളസി ദേവി ആരാണ്? ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തയാണ്. അതേപോലെ വൃന്ദാവനത്തിലെ റാണിയാണ് അല്ലെ. അപ്പൊ വൃന്ദാദേവിയാണ് അല്ലെ, വൃന്ദാവനത്തിലെ ദേവിയാണ്. അപ്പൊ ഭഗവാനും രാധ റാണിയും കൂടെ എന്ത് ലീല എവിടെയൊക്കെ ചെയ്യണം എന്നുള്ളത്, എവിടെ ലീലകൾ ആടണമെന്നൊക്കെ നിശ്ചയിക്കുന്ന ആരാണ്? വൃന്ദാദേവിയായിരുന്നു അല്ലെ. അപ്പൊ വൃന്ദാവനത്തിന്റെ ദേവിയാണ്. അപ്പൊ ആ ദേവിയാണ് തുളസിച്ചെടി. ഏറ്റവും വലിയ ഭക്തയുമാണ്. അതേപോലെ ഭഗവാന്റെ ഏതാണ് പത്നിയും കൂടെ ആയിരുന്നു അല്ലെ. ഭഗവാൻ വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു തുളസി റാണിയെ. അപ്പൊ അതുകൊണ്ട് ആ റാണിയെ നമ്മൾ എന്ത് ചെയ്യണം? സ്പർശിച്ചാൽ മാത്രം മതി രോഗങ്ങളിൽ നിന്നും മുക്തി നേടും എന്നാണ്. അതേപോലെ തന്നെ നമ്മൾ തുളസി പൂജകളൊക്കെ നടത്തുന്നു. അതൊക്കെ പ്രണമിക്കുക, തുളസി പൂജ നടത്തുക, വെള്ളമൊഴിക്കുക, നടുക, ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്? ഭഗവാൻ തുളസി ദേവിക്ക് കൊടുത്ത വരമാണ്. എല്ലാവരും നിന്നെ എന്റെയും ആദരിക്കും, എല്ലാ പൂജകൾക്കും നിന്നെ ഉപയോഗിക്കും അല്ലെ, എനിക്ക് അർപ്പിക്കാനായിട്ട് നിന്നെ ഉപയോഗിക്കും എന്നൊക്കെ തുളസി ദേവിക്ക് വരം കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ആ തുളസി ദേവിയെ നമ്മൾ എല്ലാ തരത്തിലും വന്ദിക്കുന്നതും ആരാധിക്കുന്നതും നമുക്ക് രോഗമുക്തി മാത്രമല്ല ഭഗവാനിൽ എത്തിച്ചേരാനും നമ്മളെ സഹായിക്കും. ശുദ്ധഭക്തി ഉണ്ടാകാനും ഇടയാകും. എല്ലാവിധത്തിലും തുളസി മംഗളദായകമാണ്. അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണം, സ്മരണം, അതിനോടുള്ള ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കുക, തുളസി ചെടി നട്ട് പിടിക്കൽ, ഇതെല്ലാം ശുഭകർമ്മമാണ്. ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ചെയ്യുന്നവന് എല്ലാ കാലവും വൈകുണ്ഠ ലോകത്തിൽ കഴിയാനായിട്ട് സാധിക്കുമെന്ന് സ്കന്ദപുരാണം പറയുന്നുണ്ട്. അപ്പൊ തുളസിയുടെ മാഹാത്മ്യം നമ്മൾ അതിനെ എന്ത് ചെയ്യുക? പ്രണമിക്കുക, വെള്ളമൊഴിക്കുക, നടുക, വെള്ളമൊഴിക്കുക, പിന്നെ ഏത് ചെയ്യുക? വന്ദിക്കുക, സ്പർശിക്കുക അല്ലെ, അതിന്റെ കുറിച്ചുള്ള കീർത്തനങ്ങൾ ശ്രവിക്കുക. അങ്ങനെ തുളസി ദേവിയെ ആരാധിക്കുക വഴി നമുക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ സന്നിധിയിലോട്ട് എത്തിച്ചേരാനായിട്ട്. ഇതാണ് ജൂലൻ അല്ലെ. ജൂലൻ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ജൂലൻ യാത്ര അല്ലെ. എന്നിട്ട് ആഘോഷം കഴിഞ്ഞതേ ഉള്ളൂ കഴിഞ്ഞ ആഴ്ച. നമ്മള് ഏതാണ് ബ്രഹ്മ, നമ്മളിപ്പോ ജന്മാഷ്ടമി അല്ലല്ലോ, ബലരാമ പിന്നെ ആവിർഭാവ ദിനം ആഘോഷിച്ചില്ലേ. അപ്പൊ അന്ന് അവസാനിക്കുക. അതിനൊരാഴ്ച മുന്നേ ആയിരുന്നു തുടങ്ങിയത്. അപ്പൊ ജുലൻ യാത്ര, ഇതാണ് ജുലൻ ഊഞ്ഞാല്. ഡോളോ എന്ന് പറഞ്ഞിട്ട് ഡോളോ ആഘോഷവും ഇതുപോലെ ഊഞ്ഞാല് തന്നെയാണ്. വെസ്റ്റ് ബംഗാളിൽ നടത്തുന്ന ഒരു ആഘോഷമാണ്. നമ്മുടെ ഇതില് കഴിഞ്ഞതോ മെനിയാന്ന് വന്നായിരുന്നു. അപ്പൊ ഈ രണ്ട് ആഘോഷങ്ങളും രാധാകൃഷ്ണന്മാര് ഈ ഊഞ്ഞാലിരുത്തി ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് ഷെയർ കാണാമോ? അടുത്ത് അധ്യായം 12. കാണാം മാതാജി, കാണാം. അപ്പൊ നമുക്ക് 12 തുടങ്ങാം. അപ്പൊ അതില് എന്താ പറയുന്ന ആത്മീയ ഗ്രന്ഥങ്ങൾ, ഇതൊക്കെ മറ്റതിന്റെ തുടക്കമാണ്. ഈ 64 തത്വങ്ങളില് വരുന്നതാണ്. അതാണ് ഈ പറയുന്നതെല്ലാം. ഇപ്പൊ നമ്മൾ അത് മറിച്ചു നോക്കിയാൽ മതി. 64 തത്വങ്ങൾ നമ്മൾ പഠിച്ചു. അതില് വരുന്നതാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക എന്നുള്ളത്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക്
എന്താണ് ആഗ്രഹിക്കുന്ന സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. ഇതൊക്കെ ഭാഗവതം, ഭഗവത്ഗീത, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ള മറ്റ് ഗ്രന്ഥങ്ങൾ. ആര് രചിക്കുന്നതായിരിക്കും? ഉന്നതരായിട്ടുള്ള ഭക്തന്മാരല്ലേ, നമ്മുടെ ഗുരുശിഷ്യ പരമ്പരയിൽ വരുന്ന ആചാര്യന്മാർ രചിക്കുന്ന ഗ്രന്ഥങ്ങളാണ്. ആ ഗ്രന്ഥങ്ങളെല്ലാം എന്താണ്? ആധ്യാത്മിക ഗ്രന്ഥങ്ങളാണെന്നാണ് ശ്രീല മാധ്വാചാര്യരും പറഞ്ഞിരിക്കുന്നത്. മാധ്വാചാര്യരാരാണ്? നമ്മള് ഗൗഡീയ അല്ലെ, ബ്രഹ്മ ഏതാണ്? മാധ്വ ഗൗഡീയ സമ്പ്രദായമാണ് നമ്മുടേത് അല്ലെ. അപ്പൊ അതിലെ മാധ്വാചാര്യരാണ് ഈ മാധ്വാചാര്യൻ. അപ്പൊ ഇതെല്ലാം ഏതാണ്? ആധ്യാത്മിക ഗ്രന്ഥങ്ങളാണ്. അതാണ് നമ്മൾ വായിക്കേണ്ടത്. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗ്രഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകും എന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ഭഗവത്ഗീത, ഭാഗവതം, അതേപോലുള്ള പുരാണങ്ങൾ, അതേപോലുള്ള ഗ്രന്ഥങ്ങളെല്ലാം നമ്മൾ വീട്ടിൽ വയ്ക്കുന്നതും വായിക്കുന്നതും എല്ലാം ഏതാണ്? ഭഗവാന്റെ സാന്നിധ്യമാണ്. വാങ്ങി നമ്മളെ ഗ്രഹത്തിലുണ്ടെങ്കിൽ തന്നെ ഭഗവാൻ അവിടെ എത്തും എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഈ ഗ്രന്ഥം, പ്രത്യേകിച്ച് ഭാഗവതം എന്താ പറയുന്ന? ഭഗവാൻ തന്നെയാണ് അല്ലെ. കലികാലത്തിൽ ഭഗവാൻ ഏതാണ് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോയപ്പോ അദ്ദേഹം വസിച്ചത് എവിടെ വസിക്കും? ധർമ്മ എവിടെ കുടികൊള്ളും? ധർമ്മജ്ഞാനാദികളുടെ ഒപ്പമാണ് ഭഗവാൻ തിരിച്ചു പോകുന്നത്. അപ്പൊ ചോദിച്ചു, ധർമ്മജ്ഞാനവും എല്ലാം ഭഗവാനോടൊപ്പം വന്ന് ഇവിടെ ഈ കലികാലത്തിലെ ജനങ്ങൾക്ക് ധർമ്മം എങ്ങനെ കിട്ടും എന്ന് പറഞ്ഞപ്പോഴാണ് ഭഗവാൻ സൂര്യ തേജസ്സോടുകൂടി ഏതിൽ കുടിയുണ്ടത്? ഭാഗവതത്തിൽ കുടിയുണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് ഭാഗവതം എന്ന് പറയുന്നത്. അപ്പം അതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? വീട്ടില് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയവയെല്ലാം വാങ്ങിക്കുക, വായിക്കുക, വയ്ക്കുക എന്നാണ്. അടുത്ത് ഏതാണ്? മധുര പോലുള്ള ഏതാണ് ധാമങ്ങളിൽ നമ്മൾ വസിക്കണമെന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പം മധുരാവാസത്തെ കുറിച്ച് ഇവിടെ പറയുന്നു. മധുരാവാസം പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം മധുരയിലാണ് ഭഗവാൻ ആവിർഭവിച്ചത് അല്ലെ. മധുരയിലാണ് ജന്മമെടുത്തത്. ജന്മാഷ്ടമി നമ്മളിപ്പോ ആഘോഷിച്ചില്ല. അപ്പൊ മധുരയിലാണ് അദ്ദേഹം ജനിച്ചത്. അതുകൊണ്ടാണ് ജന്മസ്ഥലമായതുകൊണ്ടാണ് മധുരയ്ക്ക് ഇത്രയും പ്രാധാന്യം. മധുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പറയുന്നു. ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മധുര ഒഴികെയുള്ള ഇത് പ്രദേശങ്ങളിൽ ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. മധുര ഒഴിച്ച് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് നമുക്ക് ആകർഷണം തോന്നിയാൽ നമ്മൾ ആരെല്ലാം? ആധ്യാത്മികതയിലുള്ളവരല്ല, ഭൗതികതയിലുള്ളവരാണ് അല്ലെ. കാരണം എന്താണ്? മായയാൽ ആകൃഷ്ടരായവരാണ് മധുര പോലുള്ള ധാമങ്ങളിൽ പോകാത്തത്. ഇവിടെ പറയുന്ന മധുര ഒഴികെയുള്ള ഏതെങ്കിലും പ്രദേശങ്ങളിൽ ആകൃഷ്ടരായവരെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 3 ലോകങ്ങളിലും തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. മധുര എന്ന് പറഞ്ഞ ഈ ധായല്ല, ധനം എന്നുള്ള ധായാണ്. ഞാൻ മറിച്ചിട്ട ധായാണ് ഇവിടെ വരേണ്ടത്. അപ്പൊ ഇത് അച്ചടി പെശകാണ്. ഈ മധുര എന്ന് പറയുന്നത് നമ്മുടെ മധുര മീനാക്ഷി, അതല്ല, ആ മധുരയാണ്. മറ്റേത് മധു ആണ്. മധുര, ധനം എന്നുള്ള മധുര, അതാണ്. പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും എന്നാണ്. അപ്പൊ 3 ലോകങ്ങളിലും തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം എവിടെ മാത്രം തീർത്ഥാടനം നടത്തിയാൽ മതി? മധുരയിൽ തീർത്ഥാടനം നടത്തിയാൽ മാത്രം മതി എന്നാണ്. മധുരയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണ, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ അഭീഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പൊ നമ്മൾ മധുരയിൽ പോകുക. അവിടെ മധുരയില് അതാണ് ഭഗവാന്റെ ജന്മസ്ഥലം സന്ദർശിക്കുക. അവിടെ ക്ഷേത്രമുണ്ട്, പിന്നെ ജന്മസ്ഥലം, അതേപോലെ തന്നെ ആ കോറിഡോറും ഇതെല്ലാം അതേപോലെ തന്നെ ഉണ്ട് ഇപ്പൊ. അപ്പൊ അവിടെ സന്ദർശിച്ച് നമ്മൾ പ്രാർത്ഥനയൊക്കെ നടത്തുക. അപ്പൊ നമുക്ക് അതിന്റെ ഓർമ്മ തന്നെ നമ്മളെ ആഗ്രഹം എന്താണ്? ഭൗതിക ആഗ്രഹങ്ങളല്ല അല്ലെ. നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമുക്കുള്ളത്. അതെല്ലാം സാധിക്കും എന്നാണ്. അടുത്ത് ഭക്തന്മാരെ സേവിക്കൽ. വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുക പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരാണത്തിലുണ്ട്.
അപ്പൊ എങ്ങനെ ഭക്തന്മാരെ സേവിക്കണം, അല്ലെങ്കിൽ വൈഷ്ണവരെ സേവിക്കണം? കാരണം എന്താണ്? വൈഷ്ണവർ ഭഗവാന്റെ ഭക്തന്മാരാണ് അല്ലെ? അവര് സേവിക്കുന്നതാണ് ഭഗവാന് സേവിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടം എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. ഇപ്പൊ ശിവൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ വൈഷ്ണവനാണ് അല്ലെ? ആ വൈഷ്ണവൻ അദ്ദേഹത്തിന്റെ പത്നിയായ പാർവതിയോട് പറയുന്നു, പ്രിയെ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിന് ശ്രേഷ്ഠമായി അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നതാണ്. അപ്പൊ ഭഗവാനെ പൂജിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠം. അതിനേക്കാൾ ശ്രേഷ്ഠം, അതിശ്രേഷ്ഠം ഏതാണ്? ഭക്തന്മാരെ പൂജിക്കുന്നു, ഭക്തന്മാരെ സേവിക്കുക എന്നുള്ളത്. അപ്പൊ ആര് പറയുന്നു? ഏറ്റവും വലിയ വൈഷ്ണവനായ ശിവൻ ആരോടാണ് പറയുന്നത്? സഹോദരി പാർവതി ദേവി, അല്ലെ? പാർവതി ദേവി ഭഗവാന്റെ സഹോദരിയായിട്ടാണ് കണക്കാക്കുന്നത് അല്ലെ? അപ്പൊ ശിവ ഭഗവാന്റെ പത്നിയാണ്, പിന്നെ കൃഷ്ണ ഭഗവാന്റെ സഹോദരിയായിട്ടും കാണുന്നു. ഞാൻ ഭക്തന്മാരുടെ ഏതില് പറയുന്നു? ഭാഗവതം 3-ാം സ്കന്ധത്തിൽ പറയുന്നു, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീർന്ന് അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കാമല്ലോ. ഇപ്പൊ തീർന്നാല് എന്ത് സാധിക്കും? കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ ഭക്തന്മാരുടെ ദാസനാകുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഭാഗവതം 3-ാം സ്കന്ധത്തിലും പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? ഭക്തരെ സേവിക്കുമ്പോൾ നാരദ മഹർഷിക്ക് അങ്ങനെയാണ് മുക്തി കിട്ടിയത് അല്ലെ? അപ്പൊ അതേപോലെ ഭക്തരുടെ പാദസേവനം ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മുക്തിക്ക് സാധ്യത കൂടുതലാണ്, അല്ലെങ്കിൽ കൂടുതൽ ആധ്യാത്മിക തലത്തിലെത്താനായിട്ട് നമ്മളെ അത് സഹായിക്കും. കാരണം അവരുടെ ഉപദേശങ്ങളും ഒക്കെ കൂടെ നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ അത് കുറച്ചും കൂടെ ഡബിൾ ഇഫക്റ്റ് കിട്ടുന്നതാണ്. അപ്പൊ ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താൻ ഭഗവാന്റെ ഭക്തരെ സേവിക്കുന്നത് സഹായിക്കാം എന്നാണ്. അപ്പൊ അവർ വേണ്ട ഉപദേശങ്ങളും എല്ലാം നമുക്ക് തരും. അപ്പൊ അത് കുറച്ചും കൂടെ ഭക്തി വളരാനായിട്ട്, ഭക്തി നിർഭരമായ പ്രേമം വളരാനായിട്ട് സഹായിക്കും. സ്കന്ദപുരാണത്തിലും ഇതേപോലെ ഒരു പ്രസ്താവനയുണ്ട്. ശംഖ, ചക്ര, ഗദ, പത്മ അല്ലെ? ശംഖ, ചക്ര, ഗദ, ഭസ്മ എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകം അണിഞ്ഞ് ശിരസ് തുളസീദളം ചൂടി ശരീരമാകെ ഗോപിചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നയാൾ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. ഇതൊരു യഥാർത്ഥ ഭക്തന്റെ കാര്യമാണ് പറയുന്നത് അല്ലെ? അപ്പൊ യഥാർത്ഥ ഭക്തൻ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ചിഹ്നങ്ങളെല്ലാം ശരീരത്തിൽ എന്ത് ചെയ്യുന്നു? ആലേഖനം ചെയ്യും അല്ലെ? എന്നിട്ട് എന്താണ്? ശരീരത്തില് ഗോപീചന്ദനം കൊണ്ട് ഭഗവാന്റെ തിലകമണി, വൈഷ്ണവ തിലകമണിയുന്നു. അതേപോലെ ശിരസില് തുളസി ദളം വയ്ക്കുന്നു, ഗോപീചന്ദനം പൂശി നടക്കുന്നു. അപ്പൊ ഇവയെല്ലാം എന്തിനിടയാക്കുന്നു? സർവ പാപങ്ങളിൽ നിന്നും മുക്തനാകും. എന്ന് വെച്ചാൽ അയാളുടെ മനസ്സ് എപ്പോഴും ആരിലായിരിക്കും കേന്ദ്രീകരിച്ചിരിക്കുക? ഭഗവാനിലായിരിക്കും കേന്ദ്രീകരിച്ചിരിക്കുക അല്ലെ? അപ്പൊ അങ്ങനെ അയാൾക്ക് കൂടുതൽ ഭഗവാനോട് അടുക്കാനായിട്ടും ഭക്തിയിൽ ഉയരാനായിട്ടും അങ്ങനെ മോചനത്തിന് ഇടയാണ്. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പങ്കജപാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും തീർച്ച. അപ്പൊ നമ്മൾ ഭഗവത് ഭക്തരെ കണ്ടാൽ അവരെ വേണ്ട വിധത്തിൽ ആദരിച്ച് ബഹുമാനിച്ച് നമ്മളെ വീട്ടിലൊക്കെ വരികയാണെങ്കിൽ നമ്മൾ അവരെ വേണ്ട വിധത്തില് പ്രണമിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്ത് അവർക്ക് ഇരിപ്പിടം നൽകി പിന്നെ നമുക്ക് അവർക്ക് പ്രസാദം ഉണ്ടെങ്കിൽ പ്രസാദം എല്ലാം അവരെ കൊണ്ട് കഴിപ്പിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇത്തരം ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പൊ വീട്ടിലെത്തിയാല് ഒരു ഭക്തൻ വീട്ടിലെത്തുകയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുക, അദ്ദേഹത്തെ പ്രസാദം കഴിപ്പിക്കുക, അദ്ദേഹത്തിന് വേണ്ട സുഖ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നാണ്. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം പരിചരണം നൽകുന്ന അടുത്തെന്താ കിടക്കുന്ന? പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണം. അപ്പൊ ഒരു ഭക്തന്റെ സേവ ചെയ്യുമ്പോ ഇങ്ങനെയാണെങ്കിൽ പിന്നെ അത് വായിക്കാം. ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണം.
എന്തായിരിക്കും എന്ന് വെച്ചാൽ എന്താണ് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത്, നമ്മൾ ഭക്തനെ സേവിക്കുകയും ഭക്തനിലൂടെ ഭഗവാനെ സേവിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഭക്തി ലഭിക്കും, ഭക്തി വർദ്ധിക്കും. ആദ്യ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്നാൽ എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് യഥാർത്ഥ ഭക്തൻ, എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പോൾ ചിലര് ഇതാണ് അറിയും പഠിക്കാൻ, ഞാൻ ഭഗവാന്റെ ഭക്തനാണെന്ന് പറയില്ല. അത് നമുക്ക് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാകാൻ ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ ഭക്തി ചെയ്ത സേവനം നമ്മൾ ഭഗവാന്റെ ഭക്തന് ചെയ്തു കൊടുക്കണം, അല്ലെ? എങ്കിലേ നമ്മൾ ഭക്തന്റെ ഭക്തനായിട്ട് അംഗീകരിക്കപ്പെടുള്ളൂ. അപ്പൊ ഭഗവാന് നമ്മൾ കാണുന്നില്ല. അപ്പൊ ആ നമ്മൾ ഭഗവാന്റെ ഭക്തരെന്ന് പറയുന്നതിനേക്കാൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാകുക എന്നതല്ലേ. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തന് നമ്മൾ സേവ ചെയ്യണം. അത് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. അവിടെ നമ്മൾ ഭക്തനെന്ന് പലരും പറയാൻ പറ്റത്തില്ല, മറ്റത് പറഞ്ഞ ആരും അറിയത്തില്ല. ഇതാണെങ്കിൽ നമ്മൾ പ്രൂവ് ചെയ്യേണ്ടി വരും, അല്ലേ? നമുക്ക് പ്രൂവ് ചെയ്യാനുള്ള സന്ദർഭമുണ്ട്. അപ്പൊ അതാണ് കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം. അപ്പൊ അതാണ് അങ്ങനെ ത്യാഗം ചെയ്യുന്ന ആളാണ്, ഭക്തന്റെ ഭക്തനാകുന്ന ആളാണ് യഥാർത്ഥ ഭക്തൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുകയാണ്. അപ്പൊ ഭക്തിയിൽ ഉയരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനെ നേരിട്ട് ആദരിക്കുന്നതിന് പകരം ഭക്തനിലൂടെ ആദരിക്കണം. അതുകൊണ്ട് നമ്മൾ പ്രസാദമൊക്കെ ഭഗവാൻ അർപ്പിക്കുമ്പോൾ ആദ്യം നമ്മുടെ ദീക്ഷാഗുരുവിന്, പിന്നെ പരം ഗുരുവിന്, പിന്നെ പഞ്ചതത്വത്തെ, അല്ല ചൈതന്യ മഹാപ്രഭു പഞ്ചതത്വത്തെ, അത് കഴിഞ്ഞിട്ടാണ് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വീണ്ടും നമ്മൾ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു, അത് നമ്മൾ പഞ്ചതത്വത്തെ എല്ലാം ചൈതന്യ മഹാപ്രഭുവിനെ കഴിഞ്ഞിട്ട് ഭഗവാന്, ആദ്യം ദീക്ഷാ ഗുരുവിന്, അത് കഴിഞ്ഞിട്ട് പരംഗുരുവായിട്ടുള്ള ശ്രീല പ്രഭുപാദ്, അത് കഴിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിനും. അതാണ് മഹാവദന്യായ കൃഷ്ണ, അത് ആ കീർത്തനം വരുന്നത്, പ്രണാമ മന്ത്രം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാനെ പ്രകീർത്തിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പഞ്ചതത്വത്തെ പ്രകീർത്തിക്കുന്നു. പിന്നീട് മഹാമന്ത്രം ചൊല്ലുന്നു. ഇത്രയും ചൊല്ലിയാണ് നമ്മൾ ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നത്. അപ്പം ഗുരു പരമ്പരയിലൂടെ, ഗുരുവിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് പ്രസാദം എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എത്തിക്കണം എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ ഭക്തരിലൂടെ സാധനങ്ങൾ, അല്ലെങ്കിൽ ആവശ്യങ്ങൾ, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ഒക്കെ അങ്ങനെ വരുന്നതാണ് ഭഗവാന് ഇഷ്ടം. അവനവന്റെ നിലയ്ക്കത്തുള്ള ഭഗവത് സേവനം ചെയ്യണം. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായി ചെയ്തിരിക്കണമെന്ന് പത്മപുരാണം പറയുന്നു. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. അപ്പൊ സാമ്പത്തികമായിട്ട് ഉന്നത നിലയിലിരിക്കുന്നവർ അതിനനുസരിച്ചുള്ള ഭക്തിയുടെ സേവനങ്ങൾ ധനം മുടക്കി ചെയ്യാം എന്നാണ്. അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ കഴിവനുസരിച്ച് ചെയ്യുക. എന്തായാലും നമ്മൾ എന്ത് ചെയ്യണം? പല ഉത്സവങ്ങളും ചടങ്ങുകളും എല്ലാം കൃത്യമായിട്ട് ചെയ്യണം. അടുത്ത കാർത്തിക മാസത്തിലെ ഭക്തി സേവനം നമ്മൾ ഒക്ടോബർ നവംബർ മാസത്തിൽ വരുന്നതാണ്. ഇവിടെ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക മാസത്തിലെ ഊർജവ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു. ഊർജം എന്ന് വെച്ചാൽ എനർജി, അല്ലെ? അപ്പൊ അതാണ്. അപ്പൊ ദാമോദര എപ്പോഴാ വരുന്നത്? കാർത്തിക മാസത്തിലാ വരുന്നത്. അപ്പൊ കൃഷ്ണനെ, അപ്പൊ ഒരു ഊർജവ്രതം ആണ് ദാമോദര വ്രതം. കൃഷ്ണന് യശോദ കയറുകൊണ്ട് ഉരലി കെട്ടിയിട്ടതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടതാണ് ദാമോദര മാസം അഥവാ കാർത്തിക മാസം. അപ്പൊ ഭഗവാൻ ദാമോദരന് നമ്മൾ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാർത്തിക മാസത്തിലെ കാർത്തിക മാസം നമ്മൾ ഇഷ്ടപ്പെടുന്നു.
നമ്മൾ ദാമോദര അഷ്ടകം ചൊല്ലി ദാമോദരന് ഒരു മാസം പൂജിക്കുന്നുണ്ട്, നെയ് വിളക്ക് കത്തിച്ച് പൂജിക്കുന്നുണ്ട് അല്ലെ? അതിന് കഥയൊക്കെ അറിയാമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ പറയാത്തത്. അപ്പൊ നമ്മൾ ദാമോദര മാസം എല്ലാ വൈഷ്ണവരും ആചരിക്കേണ്ടതാണ്. ഇത് കൊളുത്തിയിട്ട് പിന്നെ ഏതാണ് നെയ് വിളക്ക് കത്തിച്ച് അഷ്ടകം ചൊല്ലി ദാമോദരന് നമ്മൾ പൂജ ചെയ്യണം. ഹരേ കൃഷ്ണ. പത്മപുരാണം പറയുന്നു, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് ഭക്തിയുത സേവനം നടത്തി കഴിയുമ്പോൾ പിന്നീട് ഭക്തന് ഭക്തിയുത സേവനം മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പൊ ഭഗവാൻ എന്ത് നൽകും? നമുക്ക് മുക്തി നൽകും, ഭൗതിക സുഖങ്ങളും നൽകും. നമ്മൾ ആവശ്യപ്പെടുന്ന എന്തും ഭഗവാൻ തരും അല്ലെ? മുക്തി ചോദിച്ചാൽ മുക്തി തരും, പിന്നെ ഇതാ ഭൗതിക നേട്ടങ്ങൾ ചോദിച്ചാൽ അത് തരും. പക്ഷെ എന്താണ്, ശുദ്ധഭക്തന്മാർ ഇതൊന്നും ചോദിക്കത്തില്ല. അവരെവിടെ പോകുന്നു? ഭഗവാന്റെ പുണ്യഭൂമി മധുര പോലുള്ള സ്ഥലങ്ങളിൽ പോയി ഭക്തി സേവനം ചെയ്യുമ്പോൾ അവർക്ക് ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. കാരണം എന്താ? അവിടെ പോയി എന്ത് ചെയ്യാം? ഭക്തിയുത സേവനം തുടരാം അല്ലെ? അപ്പൊ അവര് ഭക്തിയുത സേവനം മാത്രമേ ആഗ്രഹിക്കൂ. ഒരുവര് ചിലപ്പോൾ ആ ധാമത്തിൽ പോയില്ലെങ്കിലും അവരെന്താ ആഗ്രഹിക്കുക? എവിടെയാണെങ്കിലും നരകമാണെങ്കിലും എന്ത് മതി, എനിക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള സാധ്യത ഉണ്ടായാൽ മാത്രം മതി. എനിക്ക് സ്വർഗമോ ധാമമോ ഒന്നും വേണ്ട, എവിടെ വേണമെങ്കിലും ഞാൻ പോകാം, എനിക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവസരം മാത്രം കിട്ടിയാൽ മതി എന്നാണ് ശുദ്ധഭക്തർ ആഗ്രഹിക്കുക. എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകുകയില്ല എന്ന് സാരം. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മധുര മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് എന്താണ് വ്യക്തിപരമായി തന്നെ സേവിക്കാൻ അനുഗ്രഹം നൽകും തീർച്ചയാണ്. അപ്പം ഇതാണ് ഭക്തിയുടെ സേവനത്തിൽ താല്പര്യം എത്തിയിട്ടില്ലാത്തവർക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? കാർത്തിക മാസത്തില് ഇതാണ് മധുര സ്ഥലത്ത് വെച്ചിട്ട് ഭഗവാന്റെ ജന്മസ്ഥലമായ മധുരയിൽ വെച്ച് ഇതാണ് നിയാമക തത്വങ്ങൾ അനുസരിച്ച് അല്ലെ, നമ്മൾ എന്ന് വെച്ചാൽ സാധന ഭക്തിയിലൂടെ ഭക്തിയുടെ സേവനം നടത്തിയാല് അവിടെയും എന്താണ് ഭഗവാൻ അവരെ അനുഗ്രഹിക്കും, ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അനുഗ്രഹിക്കും. ഭക്തന്മാരെ മാത്രമല്ല അഭക്തരെയും ഭഗവാൻ അനുഗ്രഹിക്കും. ദാമോദര ലീല അതാണ് കാണിക്കുന്നത്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങൾ, അദ്ദേഹത്തിന്റെ തിരു അവതാരത്തെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ച് പുരാണം പറയുന്നുണ്ട്. ഭഗവാൻ ജനാർദ്ദന അന്ന് അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ആ ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മദന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദപങ്കജങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ എന്താണ് പുരാണത്തിലും പറയുന്നത്? എന്താണ്? ഭഗവാൻ ജനാർദ്ദന എന്ന് വെച്ചാൽ ജനങ്ങളെ എല്ലാം സേവിക്കുന്ന ആളാണ്, രക്ഷകൻ. ജനങ്ങളുടെ എല്ലാ രക്ഷകനാണ് ജനാർദ്ദനൻ എന്ന് പറയുന്നത്. കേശി മദന എന്ന് വെച്ചാൽ കേശി എന്ന അസുരനെ മതിച്ചവൻ അല്ലെ, നശിപ്പിച്ചവൻ എന്നാണ് കേശി മദന. അപ്പൊ ജനാർദ്ദന ജനങ്ങളുടെ എല്ലാം ഇതാണ്, അവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്ന ആള് ജനാർദ്ദന എന്ന് പറയുന്നത്. അപ്പോ ഈ രണ്ട് അഭിസംബോധനയിലും പറയുന്ന എന്താണ്? നമ്മളെന്താണ്? ഭഗവാന് സമർപ്പിതരാണ് ഞങ്ങൾ. ഭഗവാന്റെ അങ്ങയുടെ എന്ത് ചെയ്യുക? ജന്മദിവസം പറഞ്ഞു തരിക, ഞങ്ങളത് ആഘോഷിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാതര ആഘോഷങ്ങളും ആരാഘോഷിക്കും? വൈഷ്ണവർ കൊണ്ടാടും എന്നാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം ജന്മദിനം അതേപോലെ തന്നെ ഭഗവാനുമായി ബന്ധപ്പെടുന്ന എല്ലാ ആഘോഷങ്ങളും എന്ത് ചെയ്യുന്നു? വൈഷ്ണവർ വളരെ സന്തോഷത്തോടെ ആഘോഷിച്ച് ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നു. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവ ആഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ ഈ പ്രസ്താവന. അവ ഭവിഷ്യപുരാണത്തിൽ പറയുന്നതാണ് എല്ലാ ഉത്സവാഘോഷങ്ങളും ഭഗവാന് ഇഷ്ടമാണ്, ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും എല്ലാം. അതുകൊണ്ടാണ് ഡാൻസ്, പാട്ട് എല്ലാം നമ്മൾ ഭഗവാൻ ഇഷ്ടമാണ്. കാരണം ഭഗവാൻ ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ് അല്ലെ. അടുത്ത പറയുന്നത് ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന. മൂർത്തിയെ എങ്ങനെ ആരാധിക്കണം ഭക്തിപൂർവം?
ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. മുക്തി ലഭിച്ചവന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. ഇതൊക്കെ നമ്മൾ അറിയുന്ന കാര്യമാണ് അല്ലേ? അപ്പൊ ഏതാണ് ഹൃദയത്തിലെ മാലിന്യങ്ങളെല്ലാം തുടച്ചു നീക്കി നമ്മൾ ഏതാണ് പിന്നെ ഏതാണ് അനർത്ഥ നിവൃത്തിയൊക്കെ നടത്തി നമ്മൾ എന്ത് ചെയ്യുന്നു? മുന്നോട്ട് പോകുമ്പോഴാണ് എവിടെ എത്തുന്നത്? കൃഷ്ണ പ്രേമത്തിലെത്തുന്നത് അല്ലേ? ഭാവഭക്തി, പിന്നെ പ്രേമഭക്തി. പ്രേമഭക്തിയിലെത്തുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? മുക്തി കിട്ടുന്നു അല്ലെ? അപ്പൊ അങ്ങനെ മുക്തി കിട്ടിയവർ വീണ്ടും ജനന മരണ ചക്രത്തിൽ പെടുന്നില്ല. നിർവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കലാണ്, സായുജ്യമുക്തിയാണ് അല്ലെ? ബ്രഹ്മനിൽ ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കുക എന്നുവെച്ചാൽ അവർക്ക് പിന്നെ വ്യക്തിത്വമില്ല. അതേസമയം ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിച്ച് ധാമത്തിലോ വൈകുണ്ഠത്തിലോ ഒക്കെ എത്തുന്നവർക്ക് എന്താണ്? അവർക്ക് വ്യക്തിത്വമുണ്ട്, ആത്മീയ ശരീരം അവർക്ക് കിട്ടുന്നു. അപ്പൊ അവിടെ അവരെന്ത് ചെയ്യുന്നു? ആ ആത്മീയ ശരീരം വെച്ചിട്ട് ധാമത്തിൽ ഭഗവാന് സേവനം ചെയ്യുന്നു. അതേസമയം സായുജ്യമുക്തി നേടിയവർ ഭഗവാന് വിലയം പ്രാപിച്ചാൽ എന്ത് ചെയ്യുന്നില്ല? ഈ ഭക്തിയുത സേവനത്തിനുള്ള അവസരം അവർക്ക് നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. ഒരുവന്റെ സാധാരണ നിലയെ കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. കാരണം എന്താണ്? ആത്മീയ ശരീരം കിട്ടിക്കഴിഞ്ഞിട്ടാണ് പിന്നെ യഥാർത്ഥത്തിലുള്ള ഭഗവത് സേവനം നടക്കുന്നത് എന്നാണ്. നമ്മൾ ഭൗതികതയിൽ ചെന്ന് ചെയ്യുന്ന സേവനത്തെക്കാൾ 10 മടങ്ങ് മെച്ചമായിട്ടുള്ളതാണ് ആത്മീയ ശരീരത്താൽ ധാമത്തിൽ നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾ. അപ്പൊ അതുകൊണ്ട് മുക്തി എന്ന് പറയുന്നത് ഈ ഭൗതികതയിൽ നിന്നുള്ള മുക്തി എന്ത് മാത്രമാണ്? ഇത് മാത്രമാണ് സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം. സാധാരണ നില എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ അവിടെ ഭഗവാന്റെ കൂടെ ആയിരുന്നു അല്ലേ? അപ്പൊ അവിടെ ഭഗവാന്റെ ധാമത്തിൽ നമ്മൾ വീണ്ടും എത്തുന്നു, നമ്മൾ കുടുംബത്തിൽ തിരിച്ചെത്തുന്നു. അപ്പൊ അതിന്റെ തുടക്കം മാത്രമേ ആകുന്നുള്ളൂ. നമ്മൾ കുടുംബത്തിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി വേണം ബാക്കി ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാൻ. എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകലാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദിപുരാണം പറയുന്നു. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല. അങ്ങനെയാണെന്ന് തോന്നുമെങ്കിൽ അല്ലെ? ഇപ്പൊ ശിവദേവ ഗോസ്വാമി ഭൗതികതയിൽ ജീവിച്ചെങ്കിലും അദ്ദേഹം ആരായിരുന്നു? മുക്താത്മാവായിരുന്നു അല്ലെ? അതേപോലെയുള്ളവരാണ് ശുദ്ധ ഭക്തന്മാർ എന്നാണ്. അവർ ഭൗതികതയിലാണെങ്കിലും അവരെന്ത് നടത്തുന്നവരാണ്? ഭക്തിയെ ഉപാസിക്കുന്നവർ മാത്രമാണ്. ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചവരാണ്. അതാണ് ഭക്തി ഉപാസന. അത് ഭക്തിയെ ആരാധിക്കൽ, ഭക്തിയിലൂടെ ഭഗവാന് ഭഗവത് സേവനങ്ങൾ ചെയ്യുക എന്ന്, അതിൽ മുഴുകുക എന്നാണ് സാധാരണ നില. എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാന്റെ കൂടെ ഉള്ളവരാണ് അല്ലെ? അപ്പൊ നമ്മൾ ഭഗവാന്റെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യും. ഏതാണ് ഉയർന്ന തലത്തിലെത്തിയ മുക്താത്മാക്കളുടെ സാധാരണ നില എന്ന് പറയുന്നത് അതാണ്. അവർ ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു, ഭൗതികതയിൽ നിന്ന് തികച്ചും മോചിതരായി കഴിയുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണത്തിനെ കുറിച്ച് അടുത്ത് പറയുന്നു. എങ്ങനെ നമുക്ക് ഭക്തി വർദ്ധിക്കാം എന്നുള്ളതാണ്. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. ഇതൊക്കെ നമ്മളിപ്പോ ഭാഗവതത്തിൽ പഠിച്ച കാര്യമാണ് അല്ലെ? വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ്. വൈദിക ജ്ഞാനത്തിന്റെ അതെല്ലാം കൽപ്പവൃക്ഷമായിട്ടാണ് വൈദിക ജ്ഞാനത്തെ പറയുന്നത്. അതിന്റെ പരിപക്വ ഫലമാണ് ഏതായിട്ട് പറയുന്നത്? ശ്രീമദ് ഭാഗവതം അല്ലെ? വേദം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? എന്ത് ജ്ഞാനം എന്നാ പറയുന്നത് അവിടെ? ഹരേ കൃഷ്ണ. സഞ്ചിത ജ്ഞാനം. സഞ്ചിത ജ്ഞാനം എന്ന് വെച്ചാൽ കളക്റ്റീവ് ആയിട്ടുള്ള ജ്ഞാനം എന്നാണ്. അപ്പൊ എല്ലാ അറിവുകളും എവിടെയുണ്ട്? ഏതിലുണ്ട്? വേദത്തില്. കർമ്മകാണ്ഡത്തിന്റെ, ജ്ഞാനകാണ്ഡത്തിന്റെ, അഷ്ടാംഗ യോഗയുടെയും അല്ലെ ഭക്തി യോഗയുടെയും എല്ലാത്തിന്റെ ജ്ഞാനവും ഏതിലുണ്ട്? വേദത്തിലുണ്ട്. അത് നമ്മള് എങ്ങനെ ഉപയോഗിക്കും? അതാണ് സഞ്ചിത. അതിന്റെ കളക്റ്റീവ് ആയിട്ടുള്ള എല്ലാം ശേഖരിച്ചു വെച്ചിരിക്കുന്നതാണ് വേദം. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. നമ്മുടെ ഭൗതികമായിട്ടുള്ള ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതും ആത്മീയ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതും വിവിധ
പാതകൾ ഭഗവാനിൽ എത്തിച്ചേരാനുള്ള കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, അഷ്ടാംഗയോഗ, അല്ലെ, ഭക്തിയോഗ, അങ്ങനെ വിവിധ തരത്തിലുള്ള യോഗകളും അതിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് രാഷ്ട്രതന്ത്രം. ഓരോ ഭരണകർത്താക്കന്മാരെ കുറിച്ച്, രാജാക്കന്മാരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്, അല്ലെ. ധ്രുവൻ മഹാരാജാവായി, പൃഥു മഹാരാജാവ്, അല്ലെ, അങ്ങനെ പ്രഹ്ലാദ മഹാരാജാവ്. അപ്പൊ അവിടെ എല്ലാം ഏത് വരുന്നുണ്ട്? രാഷ്ട്രതന്ത്രമൊക്കെ വരുന്നുണ്ട്. പിന്നെ സൃഷ്ടികർമ്മങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ മാനവശാസ്ത്രമൊക്കെ വരുന്നുണ്ട്, അല്ലെ. വൈദ്യം, മെഡിക്കൽ, ഇതെല്ലാം വരുന്നുണ്ട്. യുദ്ധം, പല പല യുദ്ധങ്ങളെ കുറിച്ചാണല്ലോ അത് കുറെ, അല്ലെ. എല്ലാത്തിനെ കുറിച്ചും അതിൽ പറയുന്നുണ്ട്. അപ്പൊ ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും ഏതിൽ കാണുന്നു? വേദങ്ങളിൽ കാണുന്നു എന്നാണ്. അപ്പൊ ഒരു ഓൾറൗണ്ട്, ഒരു എൻസൈക്ലോപീഡിയ എന്ന് പറയല്ലേ, എല്ലാത്തിന്റെ ഇവിടെ ഉള്ള ഒരു കാര്യങ്ങളുള്ള എല്ലാത്തിന്റെ ജ്ഞാനത്തിന്റെ ഒരു സഞ്ചിത രൂപം എന്ന് പറഞ്ഞത് അതാണ്. അപ്പൊ ഒരു എൻസൈക്ലോപീഡിയ പോലെയാണ് അത്. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായിട്ട് അത് വിശദീകരിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ഏതാണ് ആത്മീയ കാര്യങ്ങൾ പൂർണ്ണമായിട്ട്, അല്ലെ, സമ്പൂർണമായിട്ട് വിശദീകരിച്ചിരിക്കുന്നു. എന്നുവെച്ചാൽ ഒരാളിന് മുക്തിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അതിലുണ്ട്. ഭക്തിയുത സേവനം അല്ല മുക്തി വേണ്ട, ഭക്തിയുത സേവനം മതി എങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉദാഹരണ സഹിതം അതിലുണ്ട്. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം, അല്ലെ. അപ്പൊ കൽപ്പവൃക്ഷം എന്ന് വെച്ചാൽ എന്ത് കിട്ടും എന്നുള്ളതാണ്, അല്ലെ. എന്ത് ചോദിച്ചാലും നമുക്ക് ആവശ്യമുള്ളത് എന്തും കിട്ടുന്നതാണ് കൽപ്പവൃക്ഷം. അതേപോലെ തന്നെ ഒരു മനുഷ്യന് ഭൗതികമായും ആധ്യാത്മികമായിട്ടും ഉള്ള എന്തൊക്കെ വേണോ അതെല്ലാം ഏതിൽ നിന്ന് കിട്ടുന്നു? ഈ കൽപ്പവൃക്ഷത്തിന്റെ ഫലമായിട്ടുള്ള ഭാഗവതത്തിൽ നിന്ന് കിട്ടുന്നു. ഫലദായിത്വമാണ് വൃക്ഷത്തിന് ആദരവ് നേടിക്കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഏതാണ് നമുക്കറിയാം. ഒരു ഫലമില്ലാത്ത വൃക്ഷത്തിന് ആരും മാനിക്കത്തില്ല, അല്ലെ. അതേസമയം നിറച്ച് ഫലം നിൽക്കുന്ന വൃക്ഷമാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. പഴങ്ങളുടെ രാജാവായ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഏറ്റവും വലിയ ഫ്രൂട്ട് ഏതാണ്? ഇഷ്ടപ്പെട്ട ശ്രേഷ്ഠമായ ഫ്രൂട്ട് മാമ്പഴം, അല്ലെ. അതുകൊണ്ട് മാവിന് വളരെ ബഹുമാനം, അല്ലെങ്കിൽ അതിന്റെ മൂല്യം വളരെ കൂടുതലാണ്. ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ് അത്. ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. അതേപോലെ വേദവൃക്ഷത്തിന്റെ പക്വഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ മാവ് നമുക്ക് മാമ്പഴം തരുന്നു എന്നതുകൊണ്ട് അത് ശ്രേഷ്ഠം. അതേപോലെ ശ്രീമദ് ഭാഗവതം എന്താണ്? വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വ ഫലമാണ്. അപ്പൊ അതിന് അത്രത്തോളം തന്നെ ശ്രേഷ്ഠതയുണ്ട്. വേദങ്ങളെക്കാൾ ശ്രേഷ്ഠത ഏതിനുണ്ട്? ഈ ശ്രീമദ് ഭാഗവതമായ. നമുക്ക് വൃക്ഷത്തെക്കാൾ കൂടുതൽ ഇഷ്ടം അതിന്റെ ഫ്രൂട്ടിനോടായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ വേദവൃക്ഷത്തിന്റെ പരിപക്വ ഫലമായ ശ്രീമദ് ഭാഗവത്തിന് അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഹരേ കൃഷ്ണ. പഴുത്ത കായ്ക്കൾ ആദ്യം തത്തയുടെ സുഖത്തിന്റെ ചുണ്ട് സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ ശിവദേവ ഗോസ്വാമിയുടെ സർവാത്മായായ മുഖത്തു നിന്ന് നിർഗളിച്ചതാകയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. ശിവഗോസ്വാമി പണ്ഡിതനാണ്, അല്ലെ. അതേപോലെ തന്നെ മുക്താത്മാവാണ്, ജന്മന മുക്താത്മാവാണ്, അല്ലെ. അപ്പൊ അങ്ങനെ അദ്ദേഹം പിന്നെ ശുഗതത്തയായിരുന്നു. ഈ ശുഗദേവനാകുന്നതിന് മുന്നേയുള്ള ജന്മത്തിൽ ശുഗതത്തയായിരുന്നു. അപ്പൊ അങ്ങനെ എന്തുകൊണ്ടും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആളാണ് ശുഗദേവൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ചുണ്ടുകളിലൂടെയാണ് പ്രവഹിക്കുന്നത് ശ്രീമദ് ഭാഗവതം എന്ന വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വ ഫലമായ ഭാഗവതം ഒഴുകിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ അതിനെന്ത് ഉണ്ട്? കൂടുതൽ സ്വാദുണ്ട് എന്നാണ്. മാമ്പഴത്തില് തത്ത കുത്തിയാൽ അതിന്റെ മധുരം കൂടുന്നത് പോലെ തത്തയാകുന്ന ശുഗദേവ ഗോസ്വാമിയുടെ ചുണ്ടുകൾ വഴി വരുന്ന ഭാഗവതത്തിന് അത്രയും ശ്രേഷ്ഠത അല്ലെങ്കിൽ മാഹാത്മ്യമുണ്ട്. നമുക്ക് കൂടുതലായിട്ട് അത് ആസ്വദിക്കാം. മാമ്പഴം ആസ്വദിക്കുന്ന പോലെ തന്നെ ആസ്വദിക്കാം? ഭാഗവതം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ചാകൃത സിന്ധുഭേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंतकोटि वैष्णव भक्तवृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। इदं सदा श्रीमद् भागवतम की जय। हरे कृष्ण ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. कृष्ण।